ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സന്തോഷ്. ഫ്രഷ് ലീവ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ എൻ്റെ ടെറസിന് മേളിൽ ചെയ്യുന്ന കുറച്ച് ജൈവ കൃഷിയുടെയും ഹൈഡ്രോപോണിക് കൃഷിയുടെയും വിശേഷങ്ങളാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ വഴി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസിനെ പറ്റിയൊരു മൂന്ന് പാർട്ടുള്ള വീഡിയോ സീരീസാണിത്. നമുക്കറിയാം ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ് പല രീതിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വൺ പാർട്ട്, ടു പാർട്ട്, മൾട്ടി പാർട്ട്, ഡ്രൈ ആയിട്ടുള്ളത്, ലിക്വിഡ് ആയിട്ടുള്ളത്. നമ്മൾ ഇന്നൊരു ടു പാർട്ട് ഡ്രൈ ഹൈഡ്രോപോണിക് മിക്സറിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ന്യൂട്രിയൻസിൻ്റെ ഡ്രൈ ഫോർമുലേഷനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നതെന്ന്. ഞാൻ മിക്കപ്പോഴും ന്യൂട്രിയൻസ് ഡ്രൈ ആയിട്ടാണ് വാങ്ങിക്കാറ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിന് ലോങ്ങർ ഷെൽഫ് ലൈഫാണ്, അതായത് കൂടുതൽ സമയത്തേക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. രണ്ടാമത്, ഇതിനെ സ്റ്റോർ ചെയ്യാനുള്ള എളുപ്പം. ആവശ്യമുള്ള സമയത്ത് മാത്രമേ ഞാനിതിനെ സ്റ്റോക്ക് സൊല്യൂഷൻ ആക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാണ് സ്റ്റോക്ക് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്, ഡയറക്റ്റായിട്ട് ഡ്രൈ പൗഡർ തന്നെ ടാങ്കിലേക്ക് ആഡ് ചെയ്തുകൂടെയെന്ന്. ആഡ് ചെയ്യാം. ഇവിടെ ഇരിക്കുന്നത് 500 ലിറ്റർ വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസ് ആണ്. ഫ്രഷായിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഫ്രഷായിട്ട് 500 ലിറ്റർ വെള്ളം നമ്മുടെ ടാങ്കിൽ എടുക്കുന്ന സമയത്ത് ഈ ഡ്രൈ ന്യൂട്രിയൻസ് അതേപടി നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഹൈഡ്രോപോണിക് സിസ്റ്റം എപ്പോഴെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വാട്ടർ ചേഞ്ച് കഴിഞ്ഞതിന് ശേഷം ഫ്രഷായിട്ടൊരു 500 ലിറ്റർ വെള്ളം യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രൈ മിക്സ് അതേപടി യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏ ഫോർമുലേഷൻ ടാങ്കിലിട്ട് കംപ്ലീറ്റ് ആയിട്ട് അലിയിച്ചതിന് ശേഷം മാത്രമേ ബി ഫോർമുലേഷൻ ഇടാവൂ. കോൺസെൻട്രേറ്റഡ് ഫോമിൽ എയും ബിയും ഒരിക്കലും മിക്സാവാൻ പാടില്ല. രണ്ടാമത്, സ്റ്റോക്ക് സൊല്യൂഷൻ ആക്കി വയ്ക്കുന്നതിൻ്റെ രണ്ടാമത്തെ ഗുണം എന്താ വെച്ചാൽ, നമ്മൾ വെള്ളം ടോപ്പ് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ പറഞ്ഞു ഇത് 500 ലിറ്റർ വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസ് ആണ്, ഇതിൽ നിന്ന് 100 ലിറ്റർ വെള്ളമാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു അഞ്ചിലൊരു പാർട്ട് സോളിഡ് ആയിട്ട് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുന്ന മിനറൽസ് അതിൻ്റെ പ്രൊപ്പോർഷൻസ് എപ്പോഴും കറക്റ്റ് ആവണമെന്നില്ല. അതേസമയത്ത് ഇതിനെ സ്റ്റോക്ക് സൊല്യൂഷൻ ആക്കി വെച്ച് കഴിഞ്ഞാൽ മിക്സിങ് പ്രോപ്പർ ആയിരിക്കും. അതിൻ്റെ അഞ്ചിലൊന്ന് പാർട്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് മിനറൽസിൻ്റെ പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ ഗുണം എന്താ വെച്ചാൽ, മെഷർ ചെയ്ത് എടുക്കാൻ എളുപ്പമാണ്. ഡ്രൈ പൗഡറിൻ്റെ അഞ്ചിലൊരു പാർട്ട് അളന്നെടുക്കുന്നതിനേക്കാൾ എളുപ്പമാണ് 1 ലിറ്ററിൽ നിന്ന് 100 മില്ലി ലിറ്റർ അളന്നെടുക്കുന്നത്. നമുക്കൊരു ചെറിയ മെഷറിംഗ് കപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സിറിഞ്ച് പോലുള്ള ഏതെങ്കിലും മെഷറിംഗ് ലിക്വിഡ് മെഷറിംഗ് ഡിവൈസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ അളന്നെടുക്കാൻ പറ്റും. ഇനി എന്താണ് ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ്? നമുക്കറിയാം ചെടികൾ വളരാനായിട്ട് മണ്ണിൽ വയ്ക്കുന്ന ചെടിയായാലും അതിനകത്ത് പോഷക മൂല്യങ്ങൾ, അതായത് മിനറൽസ് അത്യാവശ്യമാണ്. മണ്ണിൽ വയ്ക്കുന്ന ചെടികൾ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന പോഷക മൂല്യങ്ങളായിരിക്കും വലിച്ചെടുക്കുന്നത്. അതേസമയത്ത് നമ്മൾ ഹൈഡ്രോപോണിക്സിനകത്ത് മണ്ണില്ല, പകരം വെള്ളത്തിലാണ് ഈ പറയുന്ന മിനറൽസ് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാറ്. ചെടികൾക്ക് വളരാനായിട്ട് 16 ടൈപ്പ് എലമെൻസ് ആണ് വേണ്ടത്. അതിൽ ഹൈഡ്രജൻ, കാർബൺ, ഓക്സിജൻ, ഇത് അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ നിന്നുമാണ് ചെടികൾ ആഗിരണം ചെയ്യുന്നത്. ബാക്കിയുള്ള 13 എലമെൻറ്റ്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്ലെൻഡാണ് ഹൈഡ്രോപോണിക് ന്യൂട്രിയൻ മിക്സ് എന്ന് പറയുന്നത്. ഹൈഡ്രോപോണിക് ന്യൂട്രിയൻ മിക്സിനെ 3 കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, അതായത് പ്രൈമറി ന്യൂട്രിയൻസ്, സെക്കൻഡറി ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ്. പ്രൈമറി ന്യൂട്രിയൻസിനകത്ത് പ്രധാനമായിട്ടും 3 എലമെൻറ്റാണ് ഉള്ളത്, NPK, അതായത് നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാസ്യം. NPKയിൽ നൈട്രജൻ ചെടികളുടെ ഫോട്ടോസിന്തസിസിനും ക്ലോറോഫിൽ ഫോർമുലേഷനും ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതേസമയത്ത് ഫോസ്ഫറസ് ചെടികളുടെ സെൽ മെംബ്രെയിൻ പ്രൊട്ടക്ഷൻ, ചെടിയുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പൊട്ടാസ്യം ചെടികളുടെ റൂട്ട് ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നു. സെക്കൻഡറി ന്യൂട്രിയൻസിൽ അടങ്ങിയിരിക്കുന്നത് കാൽഷ്യം, സൾഫർ, മഗ്നീഷ്യം ആണ്. ഇവിടെ അളവുകൾ പ്രൈമറി ന്യൂട്രിയൻസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെക്കാളും കുറവാണെങ്കിലും പ്രൈമറിയുടെ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളവയാണ് സെക്കൻഡറി ന്യൂട്രിയൻസും. വളരെ വളരെ കുറഞ്ഞ അളവിലേ ഉള്ളൂവെങ്കിലും പ്രൈമറിയോളം അല്ലെങ്കിൽ സെക്കൻഡറിയോളം തന്നെ പ്രാധാന്യമുള്ളവയാണ് മൈക്രോ ന്യൂട്രിയൻസും. ഇതിൽ ഏതെങ്കിലും ഒരു മൂലകത്തിൻ്റെ അഭാവം ചെടികളുടെ വളർച്ചയെ സാരമായി തന്നെ ബാധിക്കുന്നവയാണ്. ഹൈഡ്രോപോണിക്സിൽ വയ്ക്കുന്ന ചെടികളിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയെ പറ്റി വേറൊരു വീഡിയോ ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. സ്റ്റേ ട്യൂൺഡ്.